ഹലോ ഫ്രണ്ട്സ്, മിനിവാൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ കുറുമ്പാലക്കോട്ട എന്നറിയപ്പെടുന്ന മേപ്പയൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മാഗ്നറ്റിക് വ്യൂ പോയിൻറ്റിലേക്കാണ് മിനിവാൻ്റെ ഇന്നത്തെ യാത്ര. ഓഫ് റോഡ് യാത്ര ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഒരു കിടിലൻ ട്രിപ്പായിരിക്കും ഈ ഒരു വ്യൂ പോയിൻറ്റിലേക്കുള്ള യാത്ര. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ഓഫ് റോഡ് കയറിയിട്ട് വേണം നമ്മൾ അതിന് വ്യൂ പോയിൻറ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ പോകുന്ന വഴിക്ക് നമുക്ക് കയറൽ വളരെ ഈസി ആയിട്ട് കയറാൻ വേണ്ടി പറ്റും. പക്ഷേ ഇറങ്ങുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നന്നായി ഡ്രൈവിങ് വശമില്ലാത്ത ആളുകൾ മുകളിലോട്ട് കയറ്റാതിരിക്കണം നല്ലത്. കാരണം സ്ലിപ്പായിട്ട് വീഴാനൊക്കെ വളരെയധികം സാധ്യതയുണ്ട്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് റൈഡ് ചെയ്ത് കയറ്റുക എന്ന് പറയുന്നത്. ജീപ്പ് അതുപോലെ തന്നെ കാറൊക്കെ അതിൻ്റെ പകുതി വരെ പോകും. ജീപ്പ് കംപ്ലീറ്റ് ആയിട്ട് മുകളിൽ വരെ പോകും. എന്നാലും നമുക്ക് മുകളിലേക്ക് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ മൈക്രോവേവ് ഹില്ലിൻ്റെ ഏറ്റവും മുകളിലാണുള്ളത്. നമ്മൾ മുകളിലോട്ട് കയറി വരുന്ന ആ സ്ഥലത്ത് ഉള്ളത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അവിടെ ഒരു വാടകയ്ക്ക് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആളുകൾ കൂട്ടമായിട്ട് വരുന്നതുകൊണ്ട് അവിടെ ഗേറ്റ് അടച്ചിരിക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം മുകളിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു താഴ്വാരത്തിലേക്ക് ഇറങ്ങി വരണം. നല്ല പച്ച പുല്ലുകളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന നല്ല പച്ച പുല്ലുകളൊക്കെ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്. പ്രധാനമായിട്ടും സഞ്ചാരികൾ ഇവിടെ വരുന്നത് ഈ വൈകുന്നേരത്തെയും അതുപോലെ തന്നെ സൂര്യോദയത്തിൻ്റെ രാവിലത്തെയും കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഇവിടെ സഞ്ചാരികൾ എത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം രാവിലത്തെ സൂര്യോദയത്തിൻ്റെ കാഴ്ച ഒന്ന് കാണാം. അപ്പോൾ നിങ്ങളെ ദൂരെ കാണുന്നത് പേരാമ്പ്ര, അതായത് കോഴിക്കോട് ഭാഗത്തുള്ള മലനിരകളാണ് നിങ്ങളിപ്പോൾ ഇവിടുന്ന് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഹില്ലിൻ്റെ പ്രധാനപ്പെട്ട വ്യൂ പോയിൻറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ സൂര്യോദയം കാണാനിരിക്കുന്നത് രാവിലെ. ഇപ്പം ഞാനിപ്പോൾ വൈകിട്ടാണുള്ളത്. ഞാൻ 2 സമയങ്ങളിലായിട്ടാണ് ഇവിടെയുള്ള വ്യൂ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് നമ്മൾ സൂര്യോദയം, ഇത് കിഴക്ക് വശമാണ്. അപ്പോൾ നമ്മൾ സൂര്യോദയം രാവിലെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ കണ്ടു മഞ്ഞിൽ പൊതിഞ്ഞ് കിടക്കുന്ന മലനിരകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു ഡീഫോൾട്ട് അല്ലെങ്കിൽ എനിക്കൊരു പോരായ്മ എന്ന പോലെ ഒന്ന് തോന്നിയത് ഈ ഒരു ടവറുകളാണ്. 110 kV ലൈൻ പോകുന്ന ഈ ഒരു കുറേ ടവറുകൾ ഇവിടെ ഉണ്ട്. ഒരു ചെറിയൊരു അഭംഗി പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമുക്ക് വൈകുന്നേരങ്ങളും അതുപോലെ തന്നെ രാവിലെയും ഒന്ന് വന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ലൊക്കേഷനാണ് മൈക്രോവേവ് വ്യൂ പോയിൻറ്റ്. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് ദൂരെ നിങ്ങൾക്ക് കാണാം, അത് അകലാപ്പുഴയാണ്. കുറച്ചുകൂടി ക്ലിയർ ആണെങ്കിൽ നമുക്കിവിടുന്ന് കറക്റ്റായിട്ട് കടൽ കാണാൻ പറ്റും. വടകര ഏരിയയാണ് നമ്മളിപ്പം കാണുന്നത്. അകലാപ്പുഴേൻ്റെ മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടുന്ന് കാണാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഈ ഒരു ബിൽഡിങ് എന്ന് പറയുന്നത് ഈ ഒരു ബിൽഡിങ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതൊരു സ്വകാര്യ വ്യക്തിൻ്റെതാണ്. ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന ഇവിടെയുള്ള കുറച്ച് പണിക്കാരാണ്. ഇവിടെ കോറിയിൽ വർക്ക് ചെയ്യുന്ന കുറച്ച് വർക്കേഴ്സാണ് ഇവിടെ
താമസിക്കുന്നത്. പിന്നെ വേറെ ഒരു വീടുകളോ കാര്യങ്ങളോ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിൽഡിങ്ങിന് മുന്നിലുള്ള ഗേറ്റിലൂടെ നമ്മളിപ്പോൾ കടന്നു വന്നാൽ അതവിടെ ക്ലോസ് ചെയ്യും. വൈകുന്നേരം ആകുമ്പോൾ അവിടെ വരെ വാഹനങ്ങൾക്ക് വരാൻ പറ്റും. നമ്മുടെ മൊബൈൽ ഫോണൊക്കെ വരുന്നതിന് മുമ്പ് നമ്മൾ ലാൻഡ് ഫോൺ മാത്രം ഉപയോഗിക്കുന്ന സമയത്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ലാൻഡ് ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ മൈക്രോവേവ് തരംഗങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഗൾഫ് കൺട്രീസിലൊക്കെ നമ്മൾ കോൾ ചെയ്തിരുന്നത്. അതിൻ്റെ ഒരു ഓഫീസ് തരംഗം പ്രക്ഷേപണം ചെയ്യുന്നൊരു ഓഫീസാണിത്. ഈ പണ്ട് കാലത്തൊക്കെ ഇത് ഉപയോഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ വന്നതോടുകൂടി ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഓഫീസാണ് ഈ ഒരു കാടും പാടലൊക്കെ മൂടിക്കിടക്കുന്നത്. ഇപ്പോൾ ഇത് ക്ലോസ്ഡാണ്, ഇവിടെ വർക്കില്ല. ഒരു ടവർ കാണുന്നുണ്ട്, അത് എനിക്ക് തോന്നുന്നത് മൊബൈൽ ടവറാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വ്യൂ പോയിൻറ്റിന് മൈക്രോവേവ് ഹിൽ പോയിൻ്റ് എന്ന് പേര് വരാൻ കാരണം. അപ്പോൾ ആളുകൾ പിന്നെ ഇപ്പോൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ ഇങ്ങനെയുള്ള സ്ഥലത്ത് പറ്റി. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഇപ്പോൾ അധികം പ്ലാസ്റ്റിക്കൊക്കെ ഇട്ടിട്ട് മലിനമാക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ പ്ലാസ്റ്റിക് ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുക, വലിച്ചെറിയാതിരിക്കുക. പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾ പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നന്നായി മലിനമാകാത്ത രീതിയിൽ തന്നെയുള്ളത്. പണ്ട് കുറുമ്പാലക്കോട്ടയുടെ അനുഭവം അറിയാം. ആദ്യകാലങ്ങളിലൊന്നും അവിടെ തീരെ മലിനമായിരുന്നില്ല. പിന്നീട് അങ്ങനെ അവിടെ ആളുകൾ വന്ന് മലിനമാക്കപ്പെടുകയും പിന്നീട് അങ്ങോട്ട് സന്ദർശനം നിരോധിക്കുന്ന ഒരു ഘട്ടം വരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു വ്യൂ പോയിൻറ്റിലേക്കുള്ള ഈ ഒരു വഴി ശരിക്ക് നമുക്ക് ഈ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചതല്ല. ഇത് ഈ മലയുടെ മുകളിൽ ഈ ഒരു വഴിയിൽ നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ചെങ്കൽ കോറയുണ്ട്. അതിലേക്ക് വാഹനങ്ങൾ വരാൻ വേണ്ടിയിട്ടായിട്ട് നിർമ്മിച്ചതാണ് ഈ ഒരു ഓഫ് റോഡ് എന്ന് പറയാം. കാരണം വേറെ ഇവിടെ ഒരു താമസ സ്ഥലങ്ങളോ മറ്റു കാര്യങ്ങളോ ഇവിടെ ഇല്ല, ഈ മലമുകളിലില്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് മാത്രമായി നിർമ്മിച്ച വഴിയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വണ്ടികളൊക്കെ മുകളിലോട്ട് കയറ്റി കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ വൈകിട്ടാകുമ്പോൾ ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് ആ ഒരു പ്രോപ്പർട്ടിയിലെ അവിടെയുള്ള ഗേറ്റ് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ല. നമുക്ക് അല്ലാത്ത രാവിലെയൊക്കെ ആവുന്ന സമയത്ത് ആളുകൾ കുറവുള്ള സമയത്ത് നമുക്ക് വണ്ടി ഇറക്കിയിട്ട് നമുക്കിതിൽ വണ്ടി റൈഡ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ റൈഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. കാരണം സ്ലിപ്പായിട്ട് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ വരുന്ന സമയത്ത് നമ്മൾ മുകളിലോട്ട് കയറ്റി കഴിഞ്ഞാൽ തിരിച്ചിറക്കുന്ന സമയത്ത് സ്ലിപ്പായിട്ട് താഴോട്ടേക്ക് വീണ് പലർക്കും അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഇവിടെ ടെൻറ്റ് സ്റ്റേ ഒന്നും അലൗഡ് അല്ല. രാത്രി കാലങ്ങളിൽ ഇവിടെ നമുക്ക് ടെൻറ്റ് അടിച്ചൊന്നും താമസിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെ വന്ന് വെള്ളടി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ടീം ഇവിടെ കാവലിനുണ്ട്, അവർ പിടിക്കും. അതുകൊണ്ട് നമ്മൾ കുറുമ്പാലക്കോട്ട കുറേ ആളുകൾ പോയിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളായിട്ടുണ്ട് നമുക്കറിയാം. പക്ഷേ അതുപോലെ ഇവിടെ ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ഇവിടെ വളരെയധികം ജാഗ്രതയുള്ള ഒരു ടീം തന്നെ ഇത് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. ഇവിടെ രാത്രി നൈറ്റ് സ്റ്റേ എന്തായാലും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് അത് വിചാരിച്ചിട്ട് ആരും ഇതിന് മുകളിലേക്ക് വരേണ്ട ആവശ്യമില്ല. പക്ഷേ അതിരാവിലെ അതുപോലെ വൈകുന്നേരം ഒരു 3 മണിക്ക് ശേഷം നമുക്ക് വരാൻ പറ്റിയ എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ് ഈ ഒരു മൈക്രോവേവ് വ്യൂ പോയിൻറ്റ്. നിങ്ങൾ കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ നമ്മൾ കൊയിലാണ്ടി വന്നിട്ട് നെല്ലിയാടിക്കടവ് മേപ്പയൂർ റൂട്ടിന് വന്നിട്ട് നരക്കോട് ജംഗ്ഷനിൽ നിന്ന് ഇടതുവശത്തേക്ക് ഒരു 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വീണ്ടും മലമുകളിലേക്കുള്ള റോഡ് നമുക്ക് കാണാം. അല്ലെങ്കിൽ ആരോടെങ്കിലും അവിടെ നിന്ന് അന്വേഷിച്ചാൽ നമുക്ക് ഇവിടത്തേക്ക് എത്തിച്ചേരാൻ പറ്റും. കറക്റ്റ് റൂട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മാപ്പ് പരിശോധിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. നമ്മൾ വടകര നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പയ്യോളി റൂട്ടിന് മേപ്പയൂർ വന്നിട്ട് മേപ്പയൂരിൽ നിന്ന് നരക്കോട് ജംഗ്ഷനിലെത്തി നരക്കോട് നിന്ന് ഈ ഒരു മൈക്രോവേവ് വ്യൂ പോയിൻറ്റിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഫ്രണ്ട്സ്.